നമസ്കാരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ഉക്കടത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യുവാവ് കാർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ജമേഷ മൊബീൻ എന്ന ആ തീവ്രവാദിയുടെ ലക്ഷ്യം ഒരു കൂട്ടക്കൊലയായിരുന്നു. കാഫറുകളെ കൂട്ടക്കൊല നടത്തിയിട്ട് ആ കൂട്ടത്തിൽ അയാളും പൊട്ടിത്തെറിച്ച് മരിച്ചതിന് ശേഷം കിട്ടാവുന്ന സ്വർഗത്തെപ്പറ്റി അല്ലെങ്കിൽ കിട്ടാവുന്ന സുഖത്തെപ്പറ്റിയായിരുന്നു ആ യുവാവിൻ്റെ ചിന്ത. ഇതൊക്കെ നമ്മൾ പല തവണ പല ചാനലുകളും മറ്റും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഗൗരവതരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് യുവാക്കൾ ഇത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തപ്പെടുന്നതെന്നാണ്. അക്കാര്യത്തെപ്പറ്റി കൂടുതൽ പറയാൻ ഒരുപക്ഷെ എന്നെക്കാൾ യോഗ്യയായിട്ടുള്ള മറ്റൊരാളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും ആളെ. ജാമിത ടീച്ചർ എന്നാണ് അവരുടെ പേര്. അവർ മുസ്ലിമായിട്ട് തന്നെ ജനിച്ചു. കുറേ കാലം അവർ മുസ്ലിമായിരുന്നു. അതിലെ കാര്യങ്ങളൊക്കെ പഠിക്കുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും കടുത്ത വിമർശകയാണ്. അവർ പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് യുവാക്കൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതെന്ന്. ഒരിക്കല് മലപ്പുറത്ത് നിന്നൊരു പയ്യൻ ISSലേക്ക് പോയി. അവൻ മുഹമ്മദ് എന്നോ മറ്റോ ആണ് പേര്, കുഞ്ഞു മുഹമ്മദ്. മാതാപിതാക്കൾക്ക് കത്തെഴുതുവാണ്, പാപ്പ എനിക്ക് പൊട്ടിത്തെറിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, ഉടനെ തന്നെ ഞാൻ പൊട്ടിത്തെറിക്കും, മറ്റവരൊക്കെ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് അള്ളാഹു എന്നെ എത്തിക്കേണ്ടത് എത്തിക്കട്ടെ, അതാണ് എന്റെ പ്രാർത്ഥനയെന്ന്. അപ്പോ ഈ ജമേഷ മുബിൻ എന്ന് പറയുന്ന പയ്യൻ നേരത്തെ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് പഠിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്നു. ഇപ്പൊ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഒരു പയ്യനെ, ശ്യാംജിത്ത് പെൺകുട്ടിയെ, ശ്യാംജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ കൊന്നില്ലേ, അവൻ സീരിയൽ കില്ലറുകൾ, സീരിയൽ മറ്റേ അതുപോലെയുള്ള സിനിമകള്, സൈക്കോപാത്ത് സിനിമകളൊക്കെ കണ്ട് റെഡിയായി വെച്ചു. ഈ പെൺകുട്ടിയുടെ തല വെട്ടിയെടുത്തിട്ട് ആ ഇവളുടെ കാമുകന്റെ അടുത്തേക്ക് ചെല്ലണം, അവനെയും വെട്ടണം സുഖമായിട്ട്. ഞാനൊരു 10-15-14 വർഷം കൂടെ കഴിഞ്ഞാല് ഞാൻ ഇറങ്ങുമ്പോൾ 39 വയസ്സ്, ആഹാ ശേഷിക്കുന്ന ജീവിതം എനിക്ക് അടിച്ചു പൊളിക്കാം, അതും ആസ്വദിക്കുകയാണ്. ഇങ്ങനെ മാക്സിമം ഡേറ്റാസ് കളക്ട് ചെയ്ത് പഠിച്ചിട്ടാണ് അവർ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പയ്യൻ ശരിക്കും പഠിച്ചിരിക്കുന്നു. ഇനിയും എങ്ങോട്ട്, ഇനിയും എങ്ങാനും ഞാൻ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ ശേഷിക്കുന്ന ജീവിതം ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോ നമ്മൾ കേൾക്കുന്നത് ചാവേർ സ്ഫോടനം. അതെ, ചാവേർ ആക്രമണം തന്നെയാണ്. ഇതാണ് നിർണായകമായ തെളിവായിട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ജമേഷ മുബിൻ എന്ന് പറയുന്ന 25 വയസ്സുകാരനായ യുവാവിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. തന്റെ മരണവിവരം അറിയുമ്പോൾ തെറ്റുകൾ പൊറുത്തു മാപ്പാക്കണം. അപ്പൊ തെറ്റാണെന്ന് അറിയാമായിരുന്നല്ലേ. സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കണം. എന്ത്, 72 ഹൂറികളെ കിട്ടി 2-3 എണ്ണത്തിനെയും കൂടി തരാനാ എന്റർടൈൻമെന്റ് ആയിട്ട്? ശരി. സ്ഫോടനത്തിന്റെ തൊട്ട് തലേ ദിവസമാണ് ഈ വാചകം ജമേഷ മുബിൻ എന്ന് പറയുന്ന പയ്യൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആയി ഇട്ടിരിക്കുന്നത്. അപ്പോ വാട്സപ്പ് സ്റ്റാറ്റസ് അന്വേഷണ സംഘം ഇതുവരേക്കും പുറത്തുവിട്ടിട്ടില്ല. അപ്പോ പെട്ടെന്ന് കത്തി പിടിക്കാൻ സഹായിക്കുന്ന രാസലായനികളുടെ സാന്നിധ്യവും മരിച്ച ഈ മുബിന്റെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നതായിട്ടാണ് NIA പറയുന്ന സൂചനകൾ. മുബിന്റെ 13 ശരീരഭാഗങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതികൾ വലിയ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ജമേഷ മുബിന്റെ വീട്ടിൽ നിന്ന് സംശയാസ്പദമായ രേഖകൾ പലതും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ നഗരത്തിലെ ക്ഷേത്രങ്ങൾ, കളക്ട്രേറ്റ്, കമ്മീഷണർ ഓഫീസ് തുടങ്ങിയവയെ കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് വീട്ടിൽ നിന്ന് കണ്ടെത്തിയ തെളിവുകളിലുണ്ട്. വീട്ടിൽ നിന്ന് 75 കിലോ സ്ഫോടന കൂട്ടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതികൾക്ക് IS ബന്ധമെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. സംശയിക്കുന്നതല്ല, നമുക്കറിയാമല്ലോ, അസറുദ്ദീനെ ഒക്കെ കാണാൻ വന്നിട്ടുണ്ട് തൃശൂർ ജയിലില്. അപ്പൊ കോയമ്പത്തൂർ ഉക്കടം കാർ സ്ഫോടന കേസിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനെ സംബന്ധിച്ച് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് NIA പറയുന്നത്. അപ്പോ 5-ലേറെ ആളുകളെ കൂടി കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് സൂചന. ഇന്നലെ നമ്മൾ 5 എന്നായിരുന്നു കണ്ടത്. ഇന്നലെ റിമാൻഡിലായിരുന്ന 5 പ്രതികൾക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. കൂടുതൽ ആളുകളെ പിടിച്ചിട്ടുണ്ട്.
സ്ഫോടനത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ പ്രതികൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇനി അതാണ് അന്വേഷിക്കേണ്ടത്. അതിന് പോലീസ് ഫോറൻസിക് സംയുക്ത അന്വേഷണം നടത്തുന്നു. പോലീസും ഫോറൻസിക്കുമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബോംബ് സ്ക്വാഡ് പ്രത്യേക അന്വേഷണം നടത്തുന്നുമുണ്ട്. നഗരത്തില് ഇപ്പോഴും കേന്ദ്രസേനയെ നിയോഗിച്ചിട്ടുള്ള സുരക്ഷ തുടരുന്നു എന്നാണ് കേൾക്കുന്നത്. ജനവാസ മേഖലകളിൽ പോലീസ് നിരീക്ഷണം ശക്തവുമാണത്ര. കൂടുതൽ ആളുകൾ പ്രത്യേകിച്ച് കാഫിറുകൾ ചേരുന്ന സ്ഥലങ്ങൾ, ഇപ്പോ ക്രിസ്ത്യൻ ചർച്ചുകള്, ഹൈന്ദവ ക്ഷേത്രങ്ങൾ, അമ്പലങ്ങൾ, അവിടെ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ അവിടെ കയറി ചെല്ലണം, പൊട്ടിത്തെറിക്കണം, കുറച്ച് കാഫിറുകളെ ഇല്ലായ്മ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കും സന്തോഷം, പടച്ചോനും സന്തോഷം. പിന്നെ കാഫിറുകൾക്ക് ഇവിടെ നിന്ന് അത്രയും മതിയല്ലോ, അവരുടെ ജീവിതവും ഏതാണ്ട് നിർണയിക്കപ്പെട്ടല്ലോ. ഇങ്ങനെ ഒരു ഗ്രന്ഥത്തിൽ ഉണ്ടെങ്കിൽ ആ പയ്യനാണോ തെറ്റുകാരൻ? അവൻ ഇരുമ്പ് ചെട്ടിയിട്ട് കലപ്പയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന വ്യാജേനെ അവനെ ഒരുക്കിവിട്ട അഞ്ചിലധികം സുഹൃത്തുക്കളാണോ പ്രതികൾ? സംഘപരിവാരങ്ങളുമായിട്ട് യുദ്ധം ചെയ്ത് രക്തസാക്ഷിയായി സ്വർഗം പ്രാപിക്കണം എന്ന് പഠിപ്പിക്കുന്ന അഫ്സൽ കാസിമിയെ പോലെയുള്ളവർ പ്രതികളല്ലേ ഈ വിഷയത്തിൽ? ഇവരെ ഇതിന് പ്രേരിപ്പിച്ച ഖുർആൻ, ഹദീസ്, ഇതൊക്കെ ഇവിടെ പ്രതികൾ തന്നെയല്ലേ? ഖുർആനിലുണ്ട്, അള്ളാഹു നിങ്ങളുടെ ശരീരവും സമ്പത്തും എടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് സ്വർഗം തരാമെന്നതിന് പകരമായി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കൊല്ലുക, കൊല്ലപ്പെടുക. 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 111-ാമത്തെ വചനമാണ്. ഇങ്ങനെ ധാരാളം തീവ്രവാദ വചനങ്ങൾ ഖുർആനിൽ ഉള്ളത് കൊണ്ട് അതിനെ മറപിടിച്ച് തന്നെയല്ലേ ഈ മുമ്പിൽ പൊട്ടിത്തെറിച്ചത്? ഇനി പൊട്ടിത്തെറിക്കാൻ ഇരിക്കുന്നവർക്കും ഇതൊരു പാഠം തന്നെയല്ലേ? ആർക്ക് നഷ്ടം? അങ്ങനെയാണെങ്കില് പടച്ചോൻ ഇവനെ ഇവന്റെ ഉദ്യമം വിജയിപ്പിക്കണ്ടായിരുന്നോ? ഇവൻ മാത്രമല്ലേ പൊട്ടിത്തെറിച്ചിട്ടുള്ളൂ, ഇവൻ കുറെ കാഫിറുകളെ പൊട്ടിത്തെറിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതെല്ലാം അടഞ്ഞു പോയില്ലേ? എന്തായിരുന്നാലും ഇനി പൊട്ടാനിരിക്കുന്നവരും കൂടി ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ കൊള്ളാം. പടച്ചോൻ പോലും നിസ്സഹായനാണ് ഈ കാര്യത്തില്. നാട് മുഴുവനും പൊട്ടിച്ച് നശിപ്പിച്ച് അമുസ്ലിങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്താൽ രാക്ഷസനെ പോലെ വില്ലൻ റോള് കാണിക്കുന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളെ പോലെ പൊട്ടിച്ചിരിക്കുന്ന ഒരു അള്ളാഹുവിനെ പ്രതീക്ഷിച്ചിട്ടാണോ ഇവരൊക്കെ ഈ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്? ആദ്യം ജീവിക്കാനൊന്ന് പഠിപ്പിക്കുക പ്രാസംഗികരെ, മതപുരോഹിതരെ, യുവാക്കളെ നല്ലതുപോലെ ഒന്ന് ജീവിക്കാൻ പഠിപ്പിക്കുക. അത് കഴിഞ്ഞിട്ടല്ലേ മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മളോടും ചോദിക്കും, അനക്ക് മരിക്കണ്ടേ? ആദ്യം ജീവിക്കട്ടെ. നന്ദി. വളരെ വ്യക്തമായും വിശദമായും തന്നെ ജാമിത ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ജമീഷ മുബിൻ എന്ന ഈ കൊല്ലപ്പെട്ട യുവാവ് അടക്കമുള്ള നിരവധി ആളുകൾ എന്തുകൊണ്ടാണ് ഇത്തരം തീരുമാനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് ജാമിത ടീച്ചർ പറഞ്ഞതിനപ്പുറം എനിക്കും ഒന്നും പറയാനില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.